ബെൽറ്റ് അയച്ചു നടക്ക് നോട്ടെ. ബെൽറ്റ് കെട്ടിയിട്ട് എത്രയായി? ബെൽറ്റ് കുറെ ആയിട്ട് യൂസ് ചെയ്യുന്ന. നടക്ക് നോട്ടെ. മാക്സിമം നിർന്നിട്ടാണ് നടക്കുന്നത് അല്ലേ? ഓക്കെ. തിരിഞ്ഞ ഇങ്ങനെ ആയിട്ട് എത്രയായി? ഇത് എത്ര കൊല്ലമായി ഇപ്പൊ തുടങ്ങിയിട്ട്? 15 വർഷമായി അല്ലേ? നടക്ക് നടക്ക്. ഓക്കെ. ശരി നോട്ടെ. ഓക്കെ. മാക്സിമം നേരത്താണ് നിൽക്കുന്നത്. ഓക്കെ. പെയിനാണ്. ശരി. എങ്ങനെയുണ്ട്? ബെൻഡ് പോയി. ഓക്കെ. ഇപ്പൊ നടക്കുമ്പോൾ സുഖമായി നടക്കാൻ പറ്റുന്നില്ലേ? ഓക്കെ. ആ സ്റ്റെപ്പ് ഒന്ന് കയറിക്കോ.